ആഹുറവും സലാമത്താക്കി തരുമാറാവട്ടെ. 1992 മൈക്കാലത്തിൽ നെഹ്റു മൈതാനത്തിൽ വെച്ചിട്ട് വലിയൊരു സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണമായിട്ട് ഇന്നത് പേരോട് ഉസ്താദായിട്ട്. അങ്ങനെ ഉണ്ട്, ഇടയ്ക്ക് ആറോ ഒന്ന് ഫോണാക്കിയാറ്, പോലീസ് ഫോണാക്കിട്ട് ചെന്നാറ്. നെഹ്റു മൈതാനത്തിൽ വലിയ ഗലാട്ടായിട്ടുണ്ട്, പ്രോഗ്രാം ആയിട്ടുണ്ട്, ആയതുകൊണ്ട് ആ പ്രോഗ്രാം ഒന്ന് നിപ്പാട്ടുന്നു ചെന്നപ്പോ അവിടെ എസ് പി അതിലെ ഇൻചാർജുള്ള പോലീസ് ഫോണാക്കിട്ട് എസ് ഐക്ക് ഫോണാക്കിട്ട് അവിടെ എന്തര ഗുൽമാലുണ്ട് കേട്ടപ്പോ, അവിടെ ഗുൽമാൽ ആയിട്ടുണ്ട്, അവിടെ എന്തര പ്രോഗ്രാം ആയിട്ടുണ്ട് കേട്ടപ്പോ ആ എസ് ഐ അയാൾക്ക് ആ എസ് പി റിപ്പോർട്ട് കൊടുത്ത അവിടെ എന്തോ ആയോണ്ടില്ല. ഒരു മഗ്രിബ് അസർക്ക് ഒരു 7 പിന്നെ ഇവിടെ ഒരാൾ സ്പീച്ച് ആക്കിയോണ്ടുണ്ട്. ഒരു നല്ല ബാലക്കാര മനുഷ്യമാരെല്ലാം ധച്ചിട്ട് കേട്ടോണ്ടുള്ള ആറ്, ആ മനുഷ്യന്മാർ എങ്ങനെ ഉള്ള ആറ് ചെന്നിട്ടായെങ്കിൽ തന്തി കമ്പ പോലെ ഉള്ള ആറ്, എന്നിട്ട് അങ്ങളെ തലയിൽ കാക്ക തെച്ചെങ്കിൽ സമയത്ത് അങ്ങോട്ട് ഗൊന്താവില്ല. കാക്ക ഇതെന്തോ മയിൽക്കല്ലായിട്ട് കൂച്ചെന്നിട്ടു കാക്ക സമയത്ത് വന്നിട്ട് ദൈക്കട സാധ്യത ഉണ്ടു, ഇവിടെ ഒരു സമസ്യവും ഇല്ല ചെന്നപ്പോ അവിടെ അവണു ചെന്ന ഞങ്ങളെ എസ് പി ചൊന്നു എങ്ങനെ ചെന്നെങ്കിൽ മുന്തുവരിസത്ത് ഒരു പ്രോബ്ലമും ഇല്ല. അങ്ങനെ ഉണ്ട് ഈ ബിഷ എന്തിക്ക് ഞാൻ ചെന്നേ ചെന്നെങ്കിൽ അത്ര മാത്രല്ല, ഇണ്ട് ഏതേ ബുക്ക് സ്റ്റാൾക്ക് നിങ്ങൾ പോറും, എവിടേക്ക് പേനക്ക് നിങ്ങൾ പോറും, അവിടെ പോയിട്ട് ഉർദിര വേദര കേസിട്ട് ആരത് യാറാണ്ടൊന്ന് നോക്കറും. ആയിരക്കണക്കിന് ഗണ്ട പ്രസംഗിച്ച് കേസിട്ടിങ്ങല്ല ഉള്ളത് പേരോട് ഉസ്താദരുത്, ഞങ്ങളെ പേരോട് ഉസ്താദ്. അത്ര മാത്രല്ല ഒരേ പക്കത്തില് 8 ഒരു ബൊട്ടു തണ്ണി കുടിക്കാണ്ട് നൂതനവാദികൾക്കെതിരെ പ്രസംഗിച്ച ചരിത്ര ദക്ഷിണ ഭാരതത്തിൽ ഇന്നേട്ടെങ്കിൽ ഇടീ ഇന്ത്യത്തിൽ ഇന്നെങ്കിൽ അത് ഞങ്ങളെ ഇപ്പൊ ഒരു 10 കഴിഞ്ഞിട്ട് ഉടങ്ങി പണ്ട് പേരോട് ഉസ്താദരുത് മാത്രമായിട്ട്. അത്ര മാത്രല്ല നിങ്ങൾ നോക്കറു, പണ്ട് ചെമ്മ വർഷം മുന്നത്തെ വിഷയമല്ലെന്നാണ് ചെൽഡ് 35 വർഷത്തിൽ ഇപ്പറ പേരോട് ഉസ്താദ് പ്രസംഗിച്ചോണ്ടുണ്ട്. അങ്ങനെ 1980 ഉസ്താദ് മർക്കസു സഖാഫത്ത് സുന്നിയത്തെ പാസായി വന്നതിൽ പിന്നെ എത്രമാ പ്രഭാഷണ വേദികളിൽ എത്രമാ ലക്ഷക്കണക്കിന് ഗണ്ട പ്രസംഗിച്ചിരു. അങ്ങനെ ഒരുപാട് പ്രാസംഗികന്മാരെ ഞങ്ങളെ കേരളവും കർണാടകവും ദക്ഷിണ ഭാരതവും കണ്ട്. ആയെങ്ക ഒരു പ്രാസംഗികന് വന്നിട്ടായെങ്കിൽ ഒരു 5 ഒരു 7 ഏരെങ്കിൽ ഒരു 10 പ്രസംഗിച്ചിട്ടാകുമ്പോ പിന്നെ ഒന്നോ സൗണ്ട് പ്രോബ്ലം ഇക്കരു, അല്ലെങ്കിൽ ആ മനുഷ്യരെ പ്രസംഗം കേട്ടിട്ട് ഉസ്താദ് മാറുക, പിന്നെ ആള് പണ്ടത് കൊറോടിയാവിടു, നേരെ മരിച്ചിട്ട് ഞങ്ങളെ പേരോട് ഉസ്താദ്. അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സുന്നത്ത് ജമാഅത്തിലെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള ആ ഉസ്താദ് 35 ഇപ്പറ പ്രസംഗിച്ചോണ്ടോ എല്ലാ പ്രസംഗത്തിനും ഉടയിപ്പ പ്രസംഗിച്ചിട്ട് ഇനി ഒരു 10 അപ്പറ പ്രസംഗം ഉണ്ടായെങ്കിൽ ഉഡ്രാൽമാരെല്ലാം ഉസ്താദിനെ പിറകത്തമ്മ ഉസ്താദിനെ കാര പിറകത്തമ്മ അവിടേക്കും പോണ്ടാറ്, ഇനി പിന്നൊരു പക്കുണ്ടെങ്കിൽ അവിടേക്കും പോണ്ടാറ്. എല്ലാ വേദികളിലും ഒറ്റ ഒരു വേദി അണ്ട പിടിച്ച ഇണ്ടുതോളോ കാലിയായ ചരിത്രമില്ലാത്ത ഒരൊറ്റ നേതാവിന്നെങ്കിൽ അത് ഞങ്ങളെ പേരോട് ഉസ്താദ് ആയിട്ടിക്കറ്. അത്ര മാത്രല്ല കുട്ടിയാടീച്ചുള്ള ഒരു പ്രദേശമുണ്ട്, ഞങ്ങളെ കേരളത്തിൽ കുട്ടിയാടീച്ചുള്ള പ്രദേശമുണ്ട്. ആ പ്രദേശത്തെ പ്രത്യേകത എന്തേ കൊണ്ടുണ്ട, ഒരു 25 മുന്നലോ അവിടെ ഒരു സുന്നീച്ചുള്ള ഒരു പള്ളി ഇല്ലെന്ത്, ഒരു സുന്നത്ത് ജമാഅത്ത് ചൊല്ല ഒരു അക്ഷര കേക്കുകയെ ഭാരി കഷ്ടയിന്ത്. അത്ര മാത്രല്ല വലിയ വലിയ മഹാന്മാരെ മക്കാമല്ല പരസ്യമായിട്ട് ബഹിരംഗമായിട്ട് പോൽമാനമേ പൊടിപൊടിയാക്കിട്ടെടുത്ത് ഭയങ്കരമായ ഇതിഹാസമുള്ള ജമാഅത്ത് ഇസ്ലാമിലെ വലിയ വലിയ നേതാക്കന്മാരുള്ള ഏറ്റവും വലിയ കുഖ്യാത്തിയുള്ള റായായിട്ട് കുട്ടിയാടി. ആ കുട്ടിയാടീച്ചുള്ള പക്കത്തേക്ക് ഒരു 25, 26, 27 ചെറിയ പാലക്കാറ പോയിട്ട് അവിടെ ഒരു ചെറിയൊരു ഷെഡാക്കിട്ട് ഷെഡ് എങ്ങനത്തെ സിറാജുൽ ഹുദാ ചെൽഡെ അവിടെ ഡോക്യുമെന്ററി നിങ്ങൾ നെറ്റിലുണ്ട്, ഇന്റർനെറ്റിൽ നിങ്ങൾ എടുത്ത് നോക്കിയെങ്കിൽ കാണ്ട്. അതാ ഒന്ന് ജോറ് മല വന്നെങ്കിൽ തണ്ണി കംപ്ലീറ്റ് ഇഞ്ഞിട്ട് ഒഴുകിട്ട് പോണ്ട എനിക്കത്തെ ഒരു ചെറിയ ഷെഡാക്കിട്ട് ആ ഷെഡ്ര ഉൽക ഞങ്ങൾക്ക് ഔത്തുള്ള നല്ല ബെഡുണ്ട് നോക്കറു, അതിക്ക് നല്ല പില്ലോ തലങ്കാണി വെച്ചിട്ട് ഞങ്ങൾ ഉറങ്ങട, എ സി ഉണ്ടോ ഫാൻ ഉണ്ടോ. പക്ഷേ പേരോട് ഉസ്താദ് അണ്ട് അവിടെ പോയിട്ട് ആ ഷെഡ്ക്ക് ബായിലില്ല, ആ ഷെഡ്ക്ക് സമത്ത് മാടില്ല, ആ ഷെഡ്ക്ക് സമത്ത് ഒരു ഇട്ടികട മതിൽ സമയത്തേ ഇല്ല. അവിടെ
തലടടിക്ക് ഇട്ടിക വെച്ചിട്ട് അതാ അടിക്ക് ബ്ലാങ്കെറ്റ് എന്തോ ഇല്ലാണ്ട് പായ സമയത്ത് ഇല്ലാണ്ട് മടലിട്ടിട്ട് ഉറങ്ങിട്ട് ഇണ്ട് 40 പള്ളിയും അതോ 10-15 ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും ആയിരക്കണക്കിലുള്ള മക്കളും മുത്തല്ലി മക്കളും ഉള്ള വലിയ സുന്നി കേന്ദ്രാക്കിട്ട് ഉസ്താദ് ഷെയ്ഖുന ആ പേരോട് ഉസ്താദ് എടുത്തിട്ട് മാറ്റിട്ട് ഇങ്ങനത്തെ ഒരു ചരിത്രമുള്ള വലിയ നേതാവാണ് ഇണ്ട് തങ്ങൾ ഇവിടേക്ക് വന്നോണ്ടുള്ളത്. അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കുമാറാവട്ടെ. ഞങ്ങളെ ആലിമീങ്ങ ഞങ്ങളെ ഉലമാക്കൾ ചെന്നെങ്കിൽ ഞങ്ങൾ ആരുണ്ട് പേർച്ചരെ സുബഹാനല്ലാ പേരോട് ഉസ്താദ് താജുൽ ഉലമ മരിച്ച സമയത്ത് ഈ ബണ്ട്വാല താലൂക്കുടെ കല്ലെടുക്കാച്ചളുടെ പക്കത്തേക്ക് വന്നിട്ട് എന്ത് അങ്ങനെ വന്ന കൂട്ടത്തില് പണ്ഡിതന്മാരെ താജുൽ ഉലമയുടെ കറാമത്ത് ചൊല്ലുടെ കൂട്ടത്തിൽ ഒരു വിഷയം ചെന്തു. അതാ സിറാജുൽ ഹദത്തിക്ക് ഗട്ടിയായ പില്ലറുള്ള മതിലില്ലാത്ത കാലത്ത് ഒരു കല്ലിടെ മതിലില്ലാത്ത കാലത്ത് ഇട്ടിക വെറും മണ്ണിടെ മതിൽ മാത്രമുള്ള കാലത്ത് കുട്ടിയാടിക്ക് വലിയൊരു ബെല്ല വന്ന് ബെല്ല വലിയൊരു പ്രളയം വന്ന് അങ്ങനെ പ്രളയം വന്നപ്പോ പ്രളയം നാളത്തെ നാൾക്ക് ഇങ്ങനെ ഏരിയോണ്ടുണ്ടോ ഏരിയോണ്ടുണ്ടോ ഏരിയോണ്ടിക്കുമ്പോ ലാസ്റ്റ് എന്തും കാര്യം നടക്കില്ലാണ്ടാകുമ്പോ അതാ താജുൽ ഉലമക്ക് പേരോട് ഉസ്താദ് ഫോണാക്കിത്ത് ഫോണാക്കിട്ടാകുമ്പോ താജുൽ ഉലമ ചെന്തു ഒന്നും പേടിക്കണ്ട ഇനി അത് ഇറങ്ങിക്കോളൂണ്ട് ചെന്നിട്ടാകുമ്പോ സുബ്ഹാനല്ലാഹ് പേരോട് ഉസ്താദ് ചൊല്ലു അതാ ഇത് 1400 മുന്നത്തെ വിഷയമല്ല ഉസ്താദ് ഇപ്പൊ വന്നെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കേട്ടിട്ട് ഈ വിഷയം ഒക്കാണ്ട് നിങ്ങൾക്കൊന്ന് കേട്ടോളാം. അങ്ങനെ ഉസ്താദ് ചൊല്ലു ആ ബായിയുടെ ആ ഒരു പലക്ക പൂന്നത് മുതൽ അതാ പ്രളയം തഗ്ഗിത്ത് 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 അത്ര നാല് തഗ്ഗാത്ത പ്രളയം കംപ്ലീറ്റ് തഗ്ഗിട്ട് ജഗ്ഗിട്ട് പോയിത്ത് ചെന്നിട്ടു ഉസ്താദ് ചെന്നു ഞങ്ങളെ ആലിമീങ്ങളെ എന്നിട്ട് പേരോട് ഉസ്താദ് ചെളുടെ പലക്കെന്തിരെ ചെന്നെങ്കിൽ ആ താജുൽ ഉലമാടെ നാവുള് പൂന്ന് ഒരൊറ്റ പളക്കവും കളവായതായിട്ട് നക്കുകുന്തില്ല. ഒരു നാൾ ഒരു ഹാജാര ഉത്തുക ഹാജാര പേര് ഞാൻ മറന്നിട്ട് പോയ തലശ്ശേരി ഹാജാര ഉത്തുകു താജുൽ ഉലമ ബന്ധവുടെ കാര്യക്രമം ഇന്നപ്പോ അങ്ങനെ ചോരെല്ലാം ഉണ്ടിട്ടായിട്ട് താജുൽ ഉലമ അവിടെ ഔത്തെ ഉമ്മാമ ചൊന്തു നക്കൊന്ന് തങ്ങളൊട്ടിക്ക് മുണ്ടണു നക്കൊരു പെർമിഷൻ എടുത്തിട്ട് തെറുകൊണ്ട് ചെന്നപ്പോ അതാ അവിടെ തങ്ങളൊട്ടിക്ക് ചെന്നാറ് ഉമ്മാമു കേന്ദ്രമാ നിങ്ങളൊട്ടിക്ക് പൽക്കവരിയ കൊണ്ടുള്ള മരടെ പിന്നിൽ വെച്ചിട്ട് ആ ഉമ്മാമ താജുൽ ഉലമൊട്ടിയ ഒരു വിഷമം ചൊന്തു തന്റെ മോള് മങ്ങിലായിട്ട് ഇത്ര വർഷമായിട്ട് അവളുടെ മാപ്പിള ഇങ്ങനെ ബണ്ടില ഇങ്ങനെ ദൂരത്തിലുള്ള അവനങ്ങനെ അവൻ ഇവിടെ ബണ്ടില ഇങ്ങനെ ഇങ്ങനെ സമസ്യ ഉണ്ട് വല്ലാത്ത ബേജാറിലുണ്ടു ചെന്നപ്പോ താജുൽ ഉലമ എടുത്ത വായി ചൊന്തു ഇണ്ടയാള് ബണ്ട് അപ്പൊ പേരോട് ഉസ്താദ് ചൊല്ലേ നാണവിടെ ഉള്ള നാണിത് കേട്ടോണ്ടുള്ള എന്നിട്ടോ ഇത് ഇപ്പൊ ഗണ്ട 10 ഇപ്പൊ ഗണ്ട ഒലിമ്പം 10 കഴിഞ്ഞിര് ഇനി ഇപ്പൊ ബണ്ട് ഇണ്ട് ബണ്ട് ചെന്നെങ്കി എപ്പ ബണ്ട് അയാളെ ഒത്തു കുണ്ടെത്ര ദൂര എന്തോ ഒരു വിഷയ ഇതിൽ എന്തോ ഒരു അത്ഭുത ചെന്നിട്ടു അങ്ങനെ പേരോട് ഉസ്താദ് ഇങ്ങനെ മനസ്സിലെ വേർജിത്ത് എന്നിട്ട് കാര്യക്രമല്ല താജുൽ ഉലമ പോണ്ട അവിടേക്ക് പോയിത്ത് പോയയിൽ പിന്നെ പേരോട് ഉസ്താദും അവിടെ ഉള്ള ഒരു ഹാജിക്കവും SSF നല്ല പ്രവർത്തകനായ SOS നല്ല കാര്യകർത്തനായ ഒരു ഹാജാറൊട്ടിയെ ഹാജാറ് ചൊന്തു പേരോട് ഉസ്താദിനൊട്ടിയെ ഉസ്താദെ താജുൽ ഉലമ ഏതായാലും ചെന്തല്ലേ അയാൾ ഇപ്പൊ വണ്ടിണ്ട് ചെന്തല്ലേ എത്രമാ വർഷമായിട്ട് ദൂരത്തിലുള്ള ആളല്ലേ ഒന്ന് ഞങ്ങൊന്ന് അയാളൊന്ന് കണ്ടിട്ട് വന്നെങ്കിൽ എന്തേ ഒന്ന് അയാളൊട്ടിയെ പോയിട്ടൊന്ന് സലാമു ചെന്നിട്ട് പറല്ലേ ചെന്നപ്പോ അങ്ങനെ പേരോട് ഉസ്താദ് ചെന്തു ഓക്കെ ഒട്ടിക പോയി അങ്ങനെ രണ്ടാളും കൂടി ഒട്ടിക പോയാറ് പോയിട്ട് ഔത്ത് എത്തിയാറ് ഔത്ത് എത്തിയിട്ട് അയാൾ നോക്കുമ്പോ ഒരാണ്ടത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ പോയിട്ട് അസ്സലാമു അലൈക്കും ചെന്നാറ് പേരോട് ഉസ്താദിന് നല്ല പരിചയമുള്ള ആള് അയാൾ എഞ്ചി നിന്നിട്ട് ബഹുമാനിച്ചിട്ട് കേട്ടു ഉസ്താദേ ഈ ജാവുക്ക് നിങ്ങൾ എന്തേ ഇപ്പറ വന്നേട്ട് കേട്ടപ്പോ ഉസ്താദ് ചെന്തു വേറെന്തും ഇല്ലേ ഇങ്ങനെ വിഷയ താജുൽ ഉലമയുടെ ബായിടെ ഇങ്ങനെ ഭൂന്നറു ആയതുകൊണ്ട് നിങ്ങളൊന്ന് ഞങ്ങൾ മുണ്ടിട്ടൊന്ന് നിങ്ങളെ വിളിച്ചോണ്ട് പോകും വന്നരെ നിങ്ങൾ ഞങ്ങളൊട്ടിക്കമേ പറഞ്ഞോണ്ട് ചെന്നപ്പോ ആയിക്കോട്ടെ നാണിതാ ഇപ്പൊ വന്നേ ചെന്നിട്ടു ഡ്രസ്സാക്കിട്ട് നിങ്ങളെ ഒട്ടിക്കമേ ഔത്തുക വന്ന് ഇതാണ് ഞങ്ങളെ ഉലമാക്കൾ ചെന്നെങ്കിൽ അത് ചെറിയ വിഷയാണ്ട് നിങ്ങൾ വേറിക്കണ്ട അത് ഭയങ്കര വലിയ വിഷയമേ അഹ്ലു ബൈത്ത് ചെന്ന ചെറിയ വിഷയമല്ല ഖുർആനല്ലേ ചെന്ന വാഴ്ത്തസീമു ബി ഹബലില്ലാഹി ജമിയാ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട നിങ്ങൾ സാദാത്യങ്ങളെ ഗട്ടി പിടിച്ചോളറു താജുൽ ഉലമയുടെ നിങ്ങൾ ഗട്ടി പിടിച്ചോളറു ഇപ്പൊ ഒരു 2-3-4 മുന്നലു അതാ ഒരു മഗ്രിബ് ഇഷായുടെ ഇടക്ക് ഒരു മദനി ഉസ്താദ് നക്ക് ഫോൺ ആക്കിത്തെ ആ മദനി ഉസ്താദ് നന്റെ ഔത്തുക വന്നിട്ട്
വന്നിട്ടിന്ത് കില്ലൂർ തങ്ങളെ കാണുക വന്നിട്ടിന്ത് ഞങ്ങളെ ശിഹാബുദ്ദീൻ തങ്ങളെ എന്നിട്ട് അയാൾ ഈ മകരിബിലടക്ക ഫോണാക്കിയപ്പോ മണ്ടയിൽ ചൊന്തു ഉസ്താദേ ഒരു വല്ലാത്ത അത്ഭുതം ചൊല്ലുകാ നിങ്ങൾക്ക് ഫോണാക്കേ ഇണ്ടിപ്പ ഈ സദസ്സിലിക്കു അയാൾ ഒരു വല്ലാത്ത അത്ഭുതം ചൊല്ലുക ഞാൻ ഫോണാക്കേ എന്തിനേണ്ട് കേട്ടപ്പോ അയാൾ ചൊന്തു ഞാൻ തങ്ങളെ മുട്ടുന്നെ സമസ്യ ചൊല്ലുക പോയിട്ടിന്ന് അങ്ങനെ പോയപ്പോ കില്ലൂർ തങ്ങൾ ചൊന്തു ഇണ്ട് ചാവുകു നിങ്ങൾ ഉടമേ നിന്റെ പള്ളിയിൽ ഇതേ പള്ളിയിൽ നിങ്ങൾ കിടന്നിറങ്ങണോ നിങ്ങൾക്ക് എല്ലാം ശരിയാവുകൊണ്ട് ചെന്നപ്പോ ഞാൻ ഇണ്ട് ജാവു കൂടെ പള്ളിയിൽ കിടന്നിട്ടിന്ന് എന്നിട്ട് കണ്ട് ജാവുകു ഇതേ തങ്ങളെ കിനാവ് കണ്ടത് ഒന്ന് എട്ടിക്കിലത്തുക പോണോ താജുലുൽ നമ്മളെ കാണണോ ഒന്ന് സിയാറത്താക്കിട്ട് പറഞ്ഞു എന്തും പേടിക്കണ്ട ചെന്നിട്ടു പക്ഷേ ജാവുക നക്കത് വല്ലാത്ത പേടി ആയതുകൊണ്ട് ഞാന് പള്ളി എഞ്ചിട്ട് പോയിട്ട് അപ്പുറത്തെ റൂമിൽ കിടന്ന് എന്നിട്ടോ പിത്യാണ്ട് എഞ്ചിട്ട് സുബൈക്ക് തങ്ങളൊട്ടിക്ക് ഈ വിഷയം ചെന്നിട്ടു ഞാന് താജുലോലമ്മയുടെ സിയാറത്താക്കിട്ട് വന്ന ഉസ്താദ് ചെന്നിട്ട് കൊറേ വിഷയങ്ങൾ ഇങ്ങനെ ചൊന്തു അയാൾക്ക് ചൊന്നിട്ടു തീരല അത്രമാത്രം വിഷയം ചൊന്തു അപ്പൊ നിങ്ങളൊട്ടിക്ക് ഞാൻ ചൊന്നുകൊണ്ടുള്ളേ ഇവിടെ ആറോവർ നൂതനവാദിയോ ഒരു സലഫിയോ ഒരു ജമാഅത്തുകാരനോ ഒരു തബ്ലീഗിയോ ചെന്നപ്പോലല്ലാ ദീനുൽ ഇസ്ലാം ഈ ദീനുൽ ഇസ്ലാം ചെന്നെങ്കിന്തരെ കൊന്തുണ്ട അത് ഖുർആൻ ചൊന്നല്ലേ സൂറത്ത് ആൽ ഇംറാൻ എടുത്തു നോക്കൂ അത് നാണ് ചെന്നെങ്കിൽ ശരിയാവില്ലേ അത് ആരെങ്കിലും ഇണ്ടത്തെ ആയാലും ഇങ്ങനെ ചെന്നെങ്കിൽ ശരിയാവില്ലേ സൂറത്ത് ആൽ ഇംറാൻ എടുക്കറോ പഠിച്ചവന് ചെല്ലട്ടെ ആ പടച്ചവൻ തന്ന ജണ്ട് കണ്ണല്ലേ ഞങ്ങളിലുള്ളേ ആ പടച്ചവൻ തന്ന ജണ്ട് കയ്യല്ലേ ഞങ്ങളിലുള്ളേ ആ പടച്ചവൻ തന്ന ജണ്ട് കാലല്ലേ ഞങ്ങളിലുള്ളേ ആ പടച്ചവൻ തന്നെ കാത്തുകൊണ്ടല്ലേ ഞങ്ങ ഇണ്ടിപ്പ ശ്വാസം വിട്ടുകൊണ്ടുള്ളേ ആ പടച്ചവൻ തന്നെ തണ്ണി കൊണ്ടല്ലേ ഞങ്ങണ്ട് ജീവിച്ചോണ്ടുള്ളേ ആ പടച്ച റബ്ബ് ചൊല്ലേ ഞങ്ങൾക്ക് സാക്ഷാൽ ഞങ്ങൾക്ക് ജണ്ടതാ ഞങ്ങൾക്ക് ഹാർട്ടും കിഡ്നിയും ഞങ്ങൾക്ക് ഈ ജീമവും ഞങ്ങളെ ഹയാത്തും മരിപ്പാട്ടെ ആ പടച്ച റബ്ബാണ് ഞങ്ങളൊട്ടിക്ക് ചെല്ലേ അതാ ഷഹീദ് അല്ലാഹു ഒരുപാട് പാർട്ടിക്കാർ ഉണ്ടാവും അതല്ലേ ചൊന്നേ ചെന്ന ഇവിടെ ഒരുപാട് പാർട്ടി ഉണ്ടാവും ഒരേ ലേബലായിട്ടിക്കോ മുസ്ലിം ചെളുടെ ലേബലായിട്ടിക്കോ ഇസ്ലാമു ചെളുടെ ലേബലില് ഒരേ ലേബലില് ഒരുപാട് പാർട്ടി ഉണ്ടാവും ഖുർആനല്ലേ ചെളുടെ കൊറേ ആൾമാർ ചെന്നാറ് ഞങ്ങൾക്ക് എന്തിക്ക് പാർട്ടി എല്ലാരും മുസ്ലിം അല്ലേ അങ്ങും നിസ്കരിക്കില്ലേ ഇങ്ങും നിസ്കരിക്കില്ലേ അപ്പുറത്തെങ്ങും നിസ്കരിക്കില്ലേ അങ്ങും നോമ്പ് പിടിക്കില്ലേ അങ്ങും സക്കാത്ത് കൊടുക്കില്ലേ അങ്ങൊന്ന് മുസ്ലിം ചെന്നെങ്കിൽ മെയ്യാവില്ലേ ഇസ്ലാം ചെന്നെങ്കിൽ മെയ്യാവില്ലേ തങ്ങമാരെ പറയിടങ്ങാണ്ട് നിങ്ങൾ പേരിക്കട വേണ്ട സലഫിങ്ങാണ്ട് പേർ വയ്ക്കട വേണ്ട ജമാഅത്ത് ഇസ്ലാമിന്റെ പേർ വയ്ക്കട വേണ്ടാണ് ചെല്ലെ ഒരു കൗം ഇപ്പൊ വന്നില്ലേ അതും ഒരു പാർട്ടിയെ അല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങ് ചൊന്നല്ലേ 73 പാർട്ടിയാവും അങ്ങനെ പാർട്ടി ഒരുപാടായിട്ട് എന്നിട്ട് അയക്ക് പിന്നൊരു പാർട്ടിയും കൂടി കൂടി ഏതെങ്കിലും ഒരു പാർട്ടിയെ കൂടിയിട്ട് സമാക്കുക തീരെ ഒരു പാർട്ടി ബേരം പിന്നൊരു പാർട്ടി ആക്കിയിട്ട് ഒരു പാർട്ടി എല്ലാ പാർട്ടിയുടെ സമാക്കട അഗത്യം ഉണ്ടാ ഒരിക്കലും അത് ദീനുണ്ട് നിങ്ങൾ പേരിക്കണ്ട ഖുർആൻ ചൊല്ലോ ഉടതാ എത്രമാ പാർട്ടി അവിടെ ഉണ്ടാവുള്ളൂ ലാ യസാലൂന മുഖ്തലിഫീന പഠിച്ചവന് ചൊല്ലോ അവിടെ ഒരു പാർട്ടി ഉണ്ടാവുള്ളൂ നിങ്ങൾ എന്താക്കണോ നിങ്ങൾ ദീ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ അടി ഉറച്ചു നിൽക്കണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങ് ചൊന്തു യഹൂദിങ്ങ 71 പാർട്ടി ആവുടു നസറാനിങ്ങ 72 പാർട്ടി ആവുടു നണ്ട ഉമ്മത്ത് 73 പാർട്ടി ആവുടു സതഫ്തരിക്ക് ഉമ്മത്തി ചൊന്നിട്ടു 73 പാർട്ടി ആവുടു കുല്ലുഹും ഫിന്നാർ ഏത് പേരിലിന്നെങ്കും എത്ര സുന്നത്ത് നിസ്കരിച്ചാരെങ്കും എത്ര സുന്നത്ത് നോമ്പ് പിടിച്ചാരെങ്കും എത്ര ഓടി നടന്നാരെങ്കും എത്ര തൊക്കുരട്ടിൽ എത്ര ഡൈറി പിടിച്ച് നടന്നാരെങ്കും എത്ര ഉറുദ്ദി ചെന്നാരെങ്കും ഫിന്നാർ ഖാല റസൂലുള്ളാഹി അങ്ങ നരകത്തില് പിന്നെ ആര് സ്വർഗത്തില് ഇല്ല മില്ലത്തം വാഹിദ ഒന്ന് മാത്രം സ്വർഗത്തിൽ അത് ആര് അത് നാണും നന്റെ ഉമ്മത്തും ഉള്ളത് നന്റെ അസ്ഹാബും ഉള്ളത് ആറ് നാണും നന്റെ അസ്ഹാബും ഉള്ളത് ഏതത് പാർട്ടി ഇണ്ട് കാദിയാണ്ടേൽ നിങ്ങൾ കേട്ടു നോക്കറോ അങ്ങ് ചെല്ലാറ് സുന്നത്ത് ജമാഅത്ത് ഞങ്ങളത് എന്നിട്ട് അങ്ങ് ചൊല്ലാറ് 1940 ദശകത്തിൽ ചത്തുപോയെ അതാ മിർസ ഗുലാം അഹമ്മദ് കാദിയാനി ചൊല്ലാള് ഈ 60 മുന്നിൽ വന്ന ആള് ഇവിടെ ഒരു നബി ഇന്ത്യത്തിലെ ഒരു നബി വന്നിട്ട് അങ്ങ് ചെല്ലാറ് അങ്ങം ചൊല്ലേ സുന്നത്ത് ജമാഅത്ത് ഉണ്ട് എന്നിട്ടോ ആകാശത്തിൽ വെച്ചിട്ട് അള്ളാഹു ചമക്കട
ചമച്ചപ്പോ ഇവിടെ ചെടി ഉണ്ടാവുന്നുണ്ട് ചില ഷിയാക്കളുള്ളാറ്. അല്ലാഹു ചമക്കിടവല ചമച്ചപ്പോ ഇവിടെ ചെടിയും മിണ്ണും മലയും ഉണ്ടാവിടവല. അങ്ങനെ ചൊല്ലെ ഷിയാക്കളുള്ളാറ്. ആ ഷിയാക്കളും ചൊല്ലെ സുന്നത്ത് ജമാഅത്ത് ഞങ്ങളത് ഉണ്ട്. അങ്ങം ചൊല്ലെ അലി റളിയല്ലാഹു നബി ഉണ്ടങ്ങും ചൊല്ലാറ്. എന്നിട്ട് അങ്ങനെ ഒരുപാട് പാർട്ടി ഉണ്ട്. എന്നിട്ടോ നിങ്ങൾ തബ്ലീഗ് ജമാഅത്തുകളുടെ കേക്കറോ ആ തബ്ലീഗ് ജമാഅത്തുകൾ ചൊല്ലാറ് അത്തഹിയാത്തുൽ വെച്ചിട്ട് അയ്യുഹൻ നബിയോ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക യാ അയ്യുഹൻ നബിയോ ചൊല്ലട ബദൽഗ് കത്ത ചഗത്തെ കത്ത കത്തര ചത്തുപോയ കത്തര വിളിക്കാണ്ട് ചൊല്ലേ ആ തബ്ലീഗ് ജമാഅത്തുകൾ ചൊല്ലേ ആ നബി തങ്ങ ചെന്ന സുന്നത്ത് ജമാഅത്ത് ഞങ്ങളത് ഉണ്ട് ചൊല്ലാറ്. ഇനി അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബാപ്പയും ഉമ്മയും നരകത്തിലിട്ട് ചൊല്ലേ ഒരു കൗമോട് ഉണ്ട് ഞങ്ങളെ നിങ്ങ പറയൂ ഞങ്ങളെ നിങ്ങ നരകത്തിലുണ്ട് ചൊല്ലറു ഞങ്ങളെ നിങ്ങ മുശ്രിക്ക് ഉണ്ട് ചൊല്ലറു ഞങ്ങളെ നിങ്ങ പച്ച കാഫിർ ഉണ്ട് ചൊല്ലറു. നോ ബേജാർ ഡോണ്ട് വെരി നോ ടെൻഷൻ ഒരു ബേജാറും ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങളെ ബാപ്പടെ നിങ്ങ പറയൂ നോ പ്രോബ്ലം ഞങ്ങളെ ഉമ്മടെ നിങ്ങ പറയൂ നോ പ്രോബ്ലം തീരാ ഞങ്ങം പറയട പിറകു അല്ലേ ജണ്ട് തട്ടകു താകത്തിനെങ്കിൽ ജണ്ട് ഞങ്ങ തട്ട അല്ലെങ്കിൽ ഞങ്ങ മുണ്ടാണ്ട് തയ്ക്കറ. പക്ഷേ ഞങ്ങൾക്കൊരു വിഷമുണ്ട് അതെന്തരേ കൊണ്ടുണ്ട് ഞങ്ങളെ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബാപ്പടെയും ഉമ്മടെയും നരകത്തിലുണ്ട് നിങ്ങൾ ചെൽഡാറല്ലേ അത് ഞങ്ങളെ കൊണ്ട് സഹിച്ചുകൂടാ അത് ഞങ്ങൾക്ക് സഹിക്കാവാത്ത ഒരു വിഷയ എന്തേ കാരണം ഹുബൈബ് റളിയല്ലാഹു അൻഹു പടിപാടി തന്ന ദീനാണ് ഞങ്ങളെ ദീൻ നാണും നന്റെ സ്വഹാബിങ്ങമുള്ള ദീൻ ആ ദീൻ ഏതുണ്ട് മുഅ്മിനീങ്ങളെ ആരോ യന്ത്രമാവുന്ന തൊക്കറിൽ വെച്ചിട്ട് ഒരു ഡൈറി പിടിച്ചിട്ട് ചൊന്ന സാത്തുക അത് ദീനാവൂല്ലേ തങ്ങമാരെ ദൂരിയ സാത്തുക അത് ദീനാവൂല്ലേ സ്വലാത്ത് മജ്ലിസുക പോണ്ടാണ്ട് ചെന്നെങ്കിൽ അതല്ല ദീൻ ദീനേത് വന്നിട്ടുണ്ട് ആ ഹുബൈബ് നാണും നന്റെ സ്വഹാബിയായ ഹുബൈബ് നന്റെ സ്വഹാബിയായ അൽഖമാ റളിയല്ലാഹു അൻഹു നന്റെ സ്വഹാബിയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നന്റെ സ്വഹാബിയായ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങ കാട്ടി തന്ന ദീൻ അതല്ലേ ദീൻ ശത്രുങ്ങ പിടിച്ചില്ലേ ഹുബൈബ് റളിയല്ലാഹു അൻഹുരെ എന്നിട്ട് ഹുബൈബ് റളിയല്ലാഹു അൻഹുരെ ജയിലിൽ വെച്ചില്ലേ ജയിലിൽ വെച്ചിട്ട് ലാസ്റ്റ് ഹുബൈബ് റളിയല്ലാഹു അൻഹുരെ മേണു കമ്പത്ത് കെട്ടോണ്ട് പോകുമ്പോ ലാസ്റ്റ് ആസേന്ദ്രണ്ട് കേട്ടാറ് അങ്ങപ്പോ ഹുബൈബ് റളിയല്ലാഹു അൻഹു ഇപ്പെങ്കിലും അതാ ദീനുൽ ഇസ്ലാം സുന്നത്ത് ജമാഅത്ത് രാജി വെച്ചിട്ട് ബറുണ്ടങ്ങ ബേർച്ചിട്ടിന്നാറ് ഹുബൈബ് റളിയല്ലാഹു അൻഹു ചെന്തു നക്ക് നന്റെ നബി കാട്ടി തന്ന ഒരു ജൻറക്കാത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുകൊണ്ടോ അതിക്കൊന്ന് നിങ്ങ ചാൻസ് തന്നാരെങ്കിൽ നക്ക് പെഞ്ഞായിട നോക്കണ്ട നക്ക് മക്കളെ നോക്കണ്ട നക്ക് ഫാമിലി ഒട്ടിക്ക് മുണ്ടോകില്ല നക്ക് ഹെൽപ്പാക്യങ്ങളൊട്ടിക്ക് മുണ്ടോകില്ല ചെന്നപ്പോ ശത്രുങ്ങ ബുട്ടാറ് ജൻറക്കാത്ത് നിസ്കരിക്കുക ജൻറക്കാത്ത് നിസ്കരിച്ചിട്ട് ഹുബൈബ് റളിയല്ലാഹു അൻഹു ബന്ത് വന്നപ്പോ ശത്രുങ്ങ കായ്ത്ത് പാവം മനുഷ്യൻ എത്ര ഒരു നല്ല മനുഷ്യൻ ഈ മുഹമ്മദ് നബിയുടെ വിഷയം കേട്ടിട്ട് ഇപ്പൊ ഇതാ മരിക്കൊക്കെ പോയിട്ടുണ്ടോ കല്ലുക ഏറി ഉണ്ടോ അങ്ങനെ ഒരു ബേജാറായിട്ട് അങ്ങ് ഹുബൈബ് റളിയല്ലാഹു അൻഹു ഒരുട്ടിയെ ചെന്നാറ് അല്ല ഹുബൈബേ ലാസ്റ്റ് ഞങ്ങളൊരു ഒരു ഒരു ബേടിക്ക ഒരു മനവി ഉണ്ട് നിന്റെ ഒട്ടിക്ക് എന്തേ ചെന്നെങ്കിൽ നിന്റെ കൊല്ലൊക്കെ ഞങ്ങൾക്ക് ബേജാറുണ്ട് വല്ലാത്ത വിഷമുണ്ട് ആയതുകൊണ്ട് നിന്റെ ഒട്ടിക്ക് നാണ് ചെല്ലേ ആ മുഹമ്മദ് നബിയെ കൊല്ലൊക്കൊന്ന് നിനക്ക് സഹകരിക്കുക തീരുവ ആ മുഹമ്മദ് നബിയൊന്ന് പറയുക നീ സഹകരിക്കുക തീരുവ ആ മുഹമ്മദ് നബിക്ക് സംബന്ധപ്പെട്ടങ്ങളെ ആ മുഹമ്മദ് നബിക്ക് സംബന്ധപ്പെട്ട ഷൈറെ മുബാറക്കടെ ആ മുഹമ്മദ് നബിക്ക് സംബന്ധപ്പെട്ട എന്തെങ്കിലും വന്നരേ ആ മുഹമ്മദ് നബിയുടെ ബാപ്പ ഉമ്മടെ ആ മുഹമ്മദ് നബിയുടെ ഒട്ടിക്ക ഉള്ളങ്ങളെ ഒന്ന് നീ ഹേട്ടാക്കുക നിക്ക് തീരുവ ഒന്ന് നെഗ്ലക്ട് ആക്കുക നിന്റെ കൊണ്ട് സാധ്യ ഉണ്ടാ ചെന്നപ്പോ ഹുബൈബ് റളിയല്ലാഹു അൻഹു ചെന്നന്ദ്ര കൊണ്ടുണ്ടാ ബേരന്ദ്ര വേണമെങ്കിൽ നിങ്ങൾ ചൊല്ലറോ നന്റെ ഈ ഒരു തടിയല്ല നന്റെ ഈ തടിയിൽ എത്ര റോം ഉണ്ടോ ആയിരക്കണക്കിൽ റോം ഇന്നെങ്കിൽ അങ്ങനത്തെ ആയിരക്കണക്കിൽ തടി നക്കിന്നെങ്കിൽ ഓരോ തടിയുടെയും നിങ്ങൾ തലപാർ വാട്ടറതിൽ നക്ക് ബേജാറില്ല ഓരോ തടിയുടെയും അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹും സംഘടികമാരെ നിങ്ങൾ എണ്ണ ചൂടാക്കിട്ട് എണ്ണക്ക് ഗോലി പജ ഇട്ട പോലെ ഇട്ടിട്ട് കായച്ചിട്ട് കൊന്നല്ലേ അതുപോലെ ഇട്ടെങ്കിൽ നക്ക് ബേജാറില്ല നിങ്ങൾ കുറെ സ്വഹാബിങ്ങളെ ഡോങ്കിയാക്കിട്ട് കൊന്നല്ലേ അങ്ങനെയൊക്കെങ്ങും നക്ക് ബേജാറില്ല നിങ്ങൾ നിന്റെ ഈ തടിരെ എന്താക്കാരെങ്കും ബേജാറില്ല ഞങ്ങൾ അതാ ഹംസത്തുൽ ഖറാ റളിയല്ലാഹു അൻഹുരെ കണ്ണ് നിങ്ങൾ എടുത്തില്ലേ കാത് നിങ്ങൾ എടുത്തില്ലേ മൂക്ക് മുറിച്ചെടുത്തല്ലേ കയ്യും കാലും കട്ടാക്കിട്ട് മത്തി മുറിച്ച പോലെ മുറിച്ചിട്ട് അതാ കരളും പറത്തെടുത്തിട്ട് എന്നിട്ട് നിങ്ങൾ ചവച്ചു തുപ്പില്ലേ അതിനെ പറക്കറോ നോ ബേജാറില്ല നക്ക് ഒരു പ്രോബ്ലമും നക്കില്ല അതാ അബ്ദുൽ ഹബീബ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു ചൊല്ലേ ചെറിയ 20 വർഷത്തെ ബാലക്കാരടെ നിങ്ങൾ കൊന്നില്ലേ
കൊല്ലേ അതുപോലെ കൊല്ലൊരു ഭേജാറില്ല പക്ഷേ നന്റെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലുടെ വിഷയപ്പെടറു ആ ബാപ്പ് ആ മുഹമ്മദ് നബിയുടെ ബാപ്പ ഉമ്മയുടെ വിഷയപ്പെടറു ആ നബി തങ്ങളെ ഷഹറെ മുബാറക്കിന്റെ വിഷയപ്പെടറു ആ മുഹമ്മദ് നബിയെ കാലിന്റെ അടിക്കൊരു മുള്ളു തരക്കടത് ഏഹേ നക്കിഷ്ടയില്ല നന്റെ ജീമ ഭാര്യയൊന്നും സാറില്ല ചെന്നിട്ടു പഠിപ്പാക്കിയ ദീനല്ലേ ഈ സുന്നത്ത് ജമാഅത്ത് അതല്ലേ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് നാണും നന്റെ സ്വഹാബിങ്ങ അതേ ഹുബൈബ് റളിയല്ലാഹു അൻഹു ഇന്നേ ആ ദീനാണ് നൈജ ദീൻ ഇപ്പൊ നിങ്ങൾ ചൊല്ലറോ ആ നബി തങ്ങളെ ബാപ്പ ഉമ്മ നരകത്തിലിട്ട് ഈ സലപ്പിങ്ങക്ക് ചൊന്നു കൊടുത്തവണാറ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ചൊന്നു കൊടുത്തുതാ മീകായിൽ അലൈഹിസ്സലാം ബന്ധ അല്ല അങ്ങോ ഇസ്രാഫീൽ അലൈഹിസ്സലാം വന്നിട്ടാ ചൊന്നു കൊടുത്തരെ അല്ല ഇങ്ങോ റക്കീബത്തീദറ സറ അല്ലാഹു സുബ്ഹാനഹു തആല ഈ സലപ്പിങ്ങക്ക് അല്ലാഹു എപ്പോ വിട്ടു കൊടുത്തരെ അതൊന്ന് നിങ്ങൾ ചൊല്ലണോ അല്ലെങ്കിൽ നിങ്ങൾ നരക എപ്പോ കണ്ടരേ നിങ്ങൾ ഒന്ന് ചൊല്ലണോ ആ നബി തങ്ങളെ ബാപ്പ ഉമ്മ നരകത്തിലിട്ട് നിങ്ങൾ ചൊല്ലണെങ്കിൽ നിങ്ങൾ അത് കണ്ടിട്ട് വേണ്ടേ എവിടെ നിങ്ങൾ കണ്ടേ ഏത് ഖുർആന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചൊന്നോണ്ടുള്ളേ ഏത് ഹദീസാണ് ഐക്ക് തെളിവുള്ളേ അതല്ലേ സുബ്ഹാനല്ലാഹ് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങളെ ബാപ്പ ഉമ്മയുടെ നരകത്തിലുണ്ട് നിങ്ങൾ ചൊല്ലറോ മുശ്രിക് ഉണ്ട് ചൊല്ലറോ പ്രോബ്ലം ഇല്ല പക്ഷേ നബി തങ്ങളെ ബാപ്പ ഉമ്മ നരകത്തിലുണ്ട് നിങ്ങൾ എവിടത്തോളം ചൊല്ലാറോ അവിടത്തോളം നിങ്ങൾക്ക് ഞങ്ങളെ അതാ ഞങ്ങളെ കൽബുടൽക്ക് നിങ്ങൾക്ക് പക്കയില്ല ഞങ്ങതാ നെയ്ജ സുന്നത്ത് ജമാഅത്തുള്ള ഞങ്ങൾ നബി തങ്ങൾ ചൊന്ന പോലെ കേട്ടങ്ങ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ട ഉമർ റളിയല്ലാഹു അൻഹു ആ ഉമർ റളിയല്ലാഹു അൻഹു ഇരു റക്അത്ത് നിസ്കരിച്ചിരു അതേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജുമാഅത്ത് രണ്ട് ജണ്ട് ബാങ്ക് കൊടുത്തുറു സ്വഹാബിങ്ങ എല്ലാരും ഇങ്ങനെ ആക്കിടാറ് അതേ ഞങ്ങൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു 150 വർഷം കഴിഞ്ഞിട്ട് വന്ന് അതുപോലെ ആക്കിരു 600 വർഷം കഴിഞ്ഞിട്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു വന്ന് എന്നിട്ട് നവവി ഇമാം അങ്ങനെ പരമ്പരാഗതമായിട്ട് വന്ന് അതേ ദീനുൽ ഇസ്ലാമിൽ തങ്ങളുള്ള നിങ്ങളെ പോലെ 1926 ഇർഷാദ് മാസികത്തിൽ തലക്ക് തൊപ്പി വെക്കരുത് സുന്നത്ത് ചെന്നിട്ടു 1986 200 സുന്നത്തല്ലാണ്ട് ചെന്ന ദീനല്ല നിങ്ങളത് 50 വർഷം കഴിയുമ്പോ ചേഞ്ച് അവിടെ ദീനല്ല നിങ്ങളത് 1952 തോലോ ഒറ്റൊരു പെണ്ണും പള്ളിക്ക് പോയിട്ടില്ലാണ്ട് ചെന്നിട്ടു 1952 ഹദീജ കുട്ടിയും ആമിന കുട്ടിയും വദായി പള്ളിക്ക് പോയിട്ട് ചെന്നിട്ടു നിങ്ങളെ പുടവ പക്ഷിക്ക് പത്രിക്കലല്ലേ നിങ്ങൾ എഴുതിരെ 1350 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചേഞ്ചസ് ആക്കിയറാണ്ട് ഗത്തിൽ എഴുതിയ ദീനല്ല നിങ്ങളത് ഞങ്ങ ഭയങ്കര ഗത്തിൽ ചെന്നോണ്ടുള്ള ഞങ്ങളെ ദീന് ചേഞ്ച് ആയിട്ടില്ലേ ഞങ്ങതാ ആലിമീങ്ങ കാട്ടി തന്ന അതേ ദീനിൽ ഞങ്ങളുള്ള ആലിമീങ്ങ ഉലമാക്കളെ കാട്ടി തന്ന അതേ ദീനിൽ ഞങ്ങളതുള്ള ഞങ്ങളത് നാൽക്ക് ചേഞ്ച് അവിടെ ദീനല്ല 2000 വർഷത്തോളം സിഹിർ പലിക്കില്ല 2000 വർഷത്തിൽ പിന്നെ സിഹിർ പലിക്കരു 2012 ജിന്നുങ്ങ സഹായിക്കുകാവില്ല 2008 ജിന്നുങ്ങ സഹായിക്കുക തീരണ്ട് നാൽക്ക് ദീന് ചെന്ന ദീനല്ല നിങ്ങളത് മരിച്ചൗത്തുക്ക് പോയിട്ട് ഓതകു തീര അതിനാണ്ട് നിങ്ങൾ അതാ ഡെയിലി പേപ്പർ ഓതറു ന്യൂസ് പേപ്പർ ഓതറുണ്ട് ചെന്നാറ് എന്നിട്ട് ഇപ്പൊ ചെന്നോണ്ടുള്ളാറ് കണ്ടതാ നന്റെ ഈ മൊബൈലിലുണ്ടോ ഇപ്പൊ ചെന്നോണ്ടുള്ളാർ എന്തരകുണ്ടോ മരിച്ചൗത്തുക്ക് പോയ ഖുർആൻ ഓതണോ ഒന്നും ദുവാർക്കണോ ഒന്ന് ദുവേർന്നിട്ട് വരണോ അത് നല്ല വിസയാണ്ട് ചെന്നോണ്ടുള്ളാറ് 5 വർഷം മുന്നോട് ചെന്നത് ഇപ്പതാ ചേഞ്ച് ആയിട്ടുണ്ടോ ഞങ്ങ ധൈര്യമായിട്ട് ചൊല്ലാ അഹ്ലു സുന്നത്തി വൽ ജമാഅ അത് ഞങ്ങളത് അതാ നിങ്ങൾ 1400 വർഷത്തെ ഹിസ്റ്ററി നിങ്ങൾ കേക്കറോ ഞങ്ങൾക്ക് ചൊല്ലുക ആവിടോ അതാ 1400 വർഷം മുന്നോളൂ മരിച്ചു പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉസ്താദായ ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു ബുഖാരി ഇമാം നിങ്ങൾ അംഗീകരിക്കാറല്ലേ ആ ബുഖാരി ഇമാമുടെ കിതാബായ സഹീഹുൽ ബുഖാരി നിങ്ങൾ അംഗീകരിക്കേണ്ട കിതാബല്ലേ നിങ്ങൾ ബുഖാരി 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 ഉണ്ട് ചെല്ലേ ആ ബുഖാരി എഴുതിയേ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉസ്താദ് ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു വഫാത്തായി പോയ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടിക്ക് പോയിട്ട്
പൈസം കേട്ടത് റൗദ ഷെരീഫിനെ പുറത്ത് പറയുമ്പോ പൈസ കിട്ടിത്ത് ചരിത്രല്ലേ ഇത്, നിങ്ങൾക്ക് നിഷേധിക്കുക സാധ്യമുണ്ടോ? എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ബിലാൽ ഇബ്നുൽ അദാ മുസ്നീച്ചളുടെ ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസ്നീച്ചളുടെ സ്വഹാബി അതാ മഴയില്ലാത്ത ടൈമിലോ നബി തങ്ങളെ മുട്ട പോയിട്ട് കാൽ ഡെഡിൽ ഉറങ്ങിത്ത് ഉറങ്ങിട്ട് നബി തങ്ങളൊട്ടിക്ക് കേടുത്ത് നബിയേ യാ ഖൈറാ മൻ ദുഫിനത് ബിൽ ഖായി അലൂമുഹു ഫതാബ മിൻ തീബിഹിൽ ഖാഉ വൽ അകമു. നിങ്ങളെ വലിയ ഇമാമല്ലേ ഇബ്നു കസീർ, ആ ഇബ്നു കസീർ സലഫിങ്ങളെ നേതാവല്ലേ, സലഫിങ്ങളെ നേതാവ് ഇബ്നു തൈമിയയുടെ ശിഷ്യനല്ലേ, ഇബ്നു തൈമിയയുടെ ശിഷ്യ ഇബ്നു തൈമിയ വഫാത്തായപ്പോ മയ്യത്ത് കുളിപ്പാട്ടിയ തണ്ണീരെ കുടിച്ച മഹാനല്ലേ, അങ്ങനെ നിങ്ങൾ ചെളിന്റെ ആളല്ലേ, പരിചയപ്പെടുത്ത ആളല്ലേ ഇബ്നു കസീർ. ആ ഇബ്നു കസീർ തഫ്സീർ ഒന്ന് നിങ്ങൾ എടുത്തു നോക്കറു, തഫ്സീർ ഇബ്നു കസീർ. ആ ഇബ്നു കസീർ സൂറത്തുൻ നിസാ എടുത്തു നോക്കറു, വലവന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ, അതാ ചൊന്നിട്ട് ആ ആയത്തില് ആ ആയത്തിലെ തഫ്സീർ അത് വിളിക്കുള്ള കാരണം എന്തേ കൊണ്ടുണ്ടോ, നിങ്ങളെ നേതാവായ ഇബ്നു കസീർ തഫ്സീർ ഇബ്നു കസീറിൽ ചൊന്നറു, അതാ ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസ്നീജലിന്റെ സ്വഹാബി വഫാത്തായി പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 10-12 വർഷം കഴിഞ്ഞയിൽ പിന്നെ നബി തങ്ങ വഫാത്തായിട്ട് 12 വർഷം കഴിഞ്ഞയിൽ പിന്നെ അതാ ഖബറ മുട്ട പോയിട്ട് റൗദാ ഷെരീഫിനെ മുട്ട പോയിട്ട് വിളിച്ചിരു, വിളിച്ചിട്ട് വേറെ നിറയിൽ ചെന്നിട്ടു ഇബ്നു കസീർ പടിപാടിയ ആ മരിച്ചങ്ങളെ ആയതുകൊണ്ട് പ്രസംഗിക്കുമ്പോ സലാം വീട്ടിൽ ഉടനെ ഓടുന്ന സ്വഭാവം വിടണോ, അത് വിട്ടിട്ടു ഒരു 5 മിനിറ്റ് പള്ളിയിൽ ദൈക്കോക പഠിക്കണോ, ഒരു ബെല്യാസരുണ്ടെങ്കിലും ഒരു തെല്ല് സമാധാനം പഠിക്കണോ, എന്നിട്ട് ലാസ്റ്റ് 1:05 വന്നിട്ട് 1:22 ഓടേ. ആ കൾച്ചർ നീ കാട്ടണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ചൊന്തു സയ്യിദുൽ അയ്യാം നല്ല നാളേതേ ബെല്യാസ ബെല്യാസ ജാവുക ഭയങ്കര പവർ ഉണ്ട്, ഇത് ചൊല്ലകു ഇത് കേക്കകു മനുഷ്യൻ വേണ്ടേ, മനുഷ്യ അത് ദൈക്കാണ്ട ഓടറതാനുടെ ഗണ്ടാന്തര ഉടെ. എന്നിട്ട് ദീൻ പഠിക്കില്ല മദ്രസത്തുക്ക് വണ്ടില്ല ഉട മദ്രസാചളുടെ ഈ ഒരു സമ്പ്രദായം ഈ ഞങ്ങൾ ഈ രാജ്യത്തിൽ ഉണ്ടാക്കിയത് ആര്, നിങ്ങൾ ഈജിപ്റ്റ് പോറോ ഈജിപ്റ്റ് അങ്ങ് തയ്യമ്മയുടെ മസാല കൊന്തില്ല, നിങ്ങൾ സൗദിക്ക് പോറോ 100 ശേക്കട മുസ്ലിം ഉണ്ട് പക്ഷേ തയ്യമ്മയുടെ മസാല അങ്ങ് കൊന്തില്ല, നണ്ടൊട്ടിക്ക നണ്ടൊട്ടിക്ക് ഒരാള് ചെന്നവരെ പിളക്ക ഉസ്താദേനാണ് സൗദിയിലിന്ന്, എന്നിട്ടോ ട്രക്ക് ഡ്രൈവറായിട്ട് ഇന്ന്, എന്നിട്ടോ ട്രക്ക് ഡ്രൈവറായിട്ട് നിസ്കാരത്തെ ടൈം ആകുമ്പോ അറബിങ്ങ നണ്ടൊട്ടിക്കുന്നത് ഒരു അറബി, ആ അറബി നിസ്കാരത്തെ ടൈം ആകുമ്പോ ഇളിയൂ ഇളിഞ്ഞിട്ട് അപ്പൊ നിസ്കരിക്കൂ, അങ്ങനെ ട്രക്കിടെ ഇളിഞ്ഞിട്ട്
பொய்யத்துக்கு கையடிச்சோண்டு. அப்ப நானும் கேட்டேன், எந்த நீ பொய்யத்துக்கு கையடிக்கிறேன் எந்தேன்னு கேட்டப்போ தயமமாக்கிட்டு நிஷ்கரிக்கிறேன்னு சொன்னான். அப்ப நானும் வந்துட்டு கேட்டேன், அல்ல மனுஷா டக்கல் உண்டல்லே தண்ணி, ஆ தண்ணீர் எடுத்துட்டு நீ உதவு எடுத்துட்டு நிஷ்கரிக்க போகுதீரே, தண்ணி கொம்பத்துக்கு தயமும் சொஹிஹா உள்ளல்லே சொன்னப்போ ஹல்லு வல்லி அது ஒரு விஷயமே அல்ல, அங்கந்த விஷயம் இல்ல உனக்கு அது குந்தில்ல, எந்த குந்தில்ல உனக்கு மதரசாவுட இல்லந்து ஈ மதரசாவுட உண்டாக்கியது ஆறு ஏது ஏது கோட்டியாதிபத்தியோட மதரச உண்டாக்கியது உட முத்தாலி மக்கள் ஸ்தாபனை உட உண்டாக்கிற ஏது கோட்டியாதிபத்தி ஒரு நாலு பேர் എന്തെല്ലാം വിഷയങ്ങൾ
സുബ്ഹാനല്ലാഹ് സലാമു ചൊല്ലുന്ന ഒരാൾ മടിക്കേര ഫോൺ ആക്കിയിട്ട് വരുന്നാല് ഇപ്പൊ ഒരു രണ്ടു മൂന്ന് വാരത്തിന് മുന്നല്ലോ ഫോൺ ആക്കിട്ട് അയാള് ചെന്തു തങ്ങൾ ഉസ്താദ് വന്നിട്ടിന്ത് തങ്ങൾ ഉസ്താദിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഞാനിങ്ങനെ കൊടുത്ത് അപ്പൊ നാൾക്ക് ഭാര്യ കൊസിയായിട്ട് അങ്ങനെ തങ്ങൾ വന്നല്ലേ നിങ്ങൾ കിട്ടിത്തല്ലേ എന്നിട്ട് അയാള് ചെന്തു ഉസ്താദേ ആ തങ്ങളെ മുഖം നോക്കുമ്പോ നക്കും ഉണ്ടോ കായില്ലേ എന്നിട്ട് നക്കുന്നുണ്ട് സമസ്യ കൊറേ ചൊല്ലകിന്ത് പക്ഷെ ഒന്നും ചൊല്ലകായില്ല ചെന്നിട്ടു അയാളൊരു വിഷയ ചെന്തെന്തരേകുന്നുണ്ട് മടിക്കേരില് ഒരാള് കോമാവസ്ഥയിലിന്ത് മുണ്ടിയോണ്ടില്ലെന്ത് പൽക്കപറഞ്ഞോണ്ടില്ലെന്ത് ബോധ ചെറിയ മട്ടിലിന്ത് അതാ ഡാക്ടർമാരൊട്ടിയെ കാട്ടിത്ത് മറന്ന് ഫലിച്ചില്ല എത്രമാ ഡാക്ടർ മറന്ന് മറന്നെല്ലാം ആക്കിത്ത് സുമറായില്ല അങ്ങനെ തങ്ങൾ ഉസ്താദ് വന്നപ്പോ ഒന്ന് ഔത്തുക പത്ത് പാട്ടിയാറ് എന്നിട്ട് ദ്വേർ പാട്ടിയാറ് ഉസ്താദേ ആ മനുഷ്യ പൽക്ക പറഞ്ഞോണ്ടു അതാ കില്ലോറു സ്വലാത്തിക്ക് മയ്യത്ത് പോലെ എടുത്തോണ്ട് വന്ന മനുഷ്യ ഏതെങ്കിലും ഒരു ചരിത്ര ചെന്ന സാത്ത് നീ ഒരിക്കലും നരകത്തേക്ക് പോകുതീറ നിന്റെ തൊപ്പി പോയെങ്കിൽ പോട്ട് നീ നിന്റെ കാരണം കൊണ്ട് ഒരിക്കലും നിനക്ക് ശിക്ഷ കിട്ടുകുതീറ നീ കള്ളനാവുകുതീറ നമുക്കൊരു പാടുണ്ട് സുബ്ഹാനല്ലാഹ് അങ്ങനത്തെ മഹാൻ ആ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ചൊല്ലുന്നത് ഇങ്ങക്ക് മെയ്യാവില്ല ഇങ്ങക്ക് ചരിത്രം മെയ്യാവില്ല ഒരു ചരിത്രം ചെന്നെങ്കിൽ അത് ഏത് കിതാബിലുണ്ടോ അത് ഏത് അല്ല അത് ഏത് ഖുർആനിലുണ്ടോ ഹദീസും ഖുർആനും മാത്രം ഹദീസ് ഖുർആൻ മാത്രം ചെന്നിട്ടുള്ള ഒരു ദീൻ ഈ ദീനിലില്ല ഇത് ഈ ദുനിയാവിലില്ല അങ്ങനത്തെ ഒരു ദീനില്ല ഖുർആൻ വന്നു ഹദീസ് വന്നു ഇജ്മാ പിന്നന്നു ഖിയാസ് പിന്നന്നു അതെല്ലാം കൂടിയെങ്കിൽ ഒരു ദീൻ അവിടെ ഞാൻ ഖുർആൻ മാത്രം ചെന്നെങ്കിൽ ഖുർആനിലില്ലാത്ത എത്ര വിഷയമുണ്ട് അതേപോലെ അതേപോലെ പുതിയ പുതിയ മാദക വസ്തു അതൊന്നും ഹറാമുണ്ട് ഖുർആനിലെ അനുഗ്രഹിക്കുമാറാവട്ടെ എനിക്കൊരിയ ഒന്ന് ജണ്ട് അഞ്ച് നിമിഷത്തെ ഉൾക ഉടകെത്തിൽ